ഹലോ, അസ്സലാമു അലൈക്കും. ഉമ്മുഹന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ചെറു മധുരത്തോടു കൂടി ഒരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ ഇത്. അപ്പം നമ്മളിതിൽ പഞ്ചസാര ഇട്ടിട്ടൊന്നുമല്ല നമ്മൾ മധുരം ഉള്ളത്. നമ്മളിത് ഉള്ളി നന്നായി മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഇതിൽ പൊടിച്ച് ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചെറുമധുരം. ഇത് നമുക്ക് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റും, പക്ഷേ കട്ടൻ ചായയും ഈ ബീഫ് ഫ്രൈയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു തക്കാളി കൂടി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്ര പോകുന്നൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കൈ വെച്ചിട്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഓരോരുത്തരെ ബീഫിനനുസരിച്ചിരിക്കും വേവ്. ഞാനിത് ഒരു കമ്മി കൂടുതലാക്കിയിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലും, പിന്നെ കമ്മിയിൽ ഒരു മൂന്ന് വിസിലും അടുപ്പിച്ചെടുക്കുകയാണ് മീഡിയത്തിലിട്ടിട്ട്. അപ്പോഴേക്കും എൻ്റെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ഇതിലേക്കുള്ള ഉള്ളി ഒന്ന് മുരിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, മീഡിയം സൈസിലുള്ള സവാള. ഇത് നമുക്ക് എണ്ണയിൽ കിട്ടിട്ട് മുരിപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഇങ്ങനെ വിടർത്തി ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് നന്നായി മുരിഞ്ഞ് കിട്ടുക. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മുരിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി മധുരം കൂടുള്ളൂ, അതുകൊണ്ട് ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മുരിപ്പിച്ചെടുക്കാം. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുക, കരിഞ്ഞു പോകരുത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇവിടെ കറണ്ട് പോയിക്കാണ് കേട്ടോ, കറണ്ട് ഇവിടെ വന്നിട്ടും പോയിട്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് മുരിപ്പിച്ച് കോരി മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നാല് പച്ചമുളക് നടുക് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, അപ്പോൾ പൊട്ടി തെറിച്ച് പോകും. നിനക്കും അനുഭവം ഉള്ളതാണ്. അപ്പോൾ ഞാനിത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ, കളർ മാറിപ്പോകണ്ട. അപ്പോൾ ഇതാ ഇത് ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പം ഞാൻ ഇനി ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബീഫ് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതൊന്നിട്ടിട്ട് ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്, നമ്മൾ ഇറച്ചിയിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മതിയാവും കേട്ടോ. അപ്പോൾ കൂടുതലിഷ്ടമുള്ളവർക്ക് കൂടുതലിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം കമ്മിയാക്കി വെച്ചുകൊടുക്കുക കേട്ടോ, കൂട്ടി വെച്ചുകൊടുക്കരുത്. അപ്പോൾ നമ്മളെ പൊടികൾ കരിഞ്ഞു പോകും, കരിഞ്ഞു പോയാൽ വേറെ ടേസ്റ്റാവും. ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ ഇവിടെ കുക്കറൊക്കെ വിസിലൊക്കെ പോയി വന്നിട്ടുണ്ട്. നമ്മളിതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കിനും നമുക്കത് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ, ഈ മസാലയൊക്കെ നമ്മൾ ബീഫിലൊന്ന് പിടിച്ചു വരുവോളം. അപ്പോൾ കൈവിടാണ്ട് ഇളക്കണമെന്നൊന്നുമില്ല, ഇടക്കിടക്ക് ഒന്ന് ആദ്യം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇടക്കൊക്കെ ഇടന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇനി വെള്ളം നനവോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ. ഇപ്പോൾ ഇതിവിടെ രണ്ട് മിനിറ്റ് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വറുത്തെടുത്ത പച്ചമുളകും കറിവേപ്പിലയും നമ്മൾ സവാളയും ചേർത്ത് കൊടുക്കുക. സവാള മൊരിപ്പിച്ചെടുത്തത് ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായി പൊടിക്കണ്ട, കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സവാള ഇതിൽ ചേരുമ്പോൾ ഒരു ചെറു മധുരം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ബീഫിന്. അപ്പോൾ ഇത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കണം. അപ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും, അത്ര ടേസ്റ്റാണ്.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ റെഡിയായി. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.